പ്രശസ്ത മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായ വിവോയുടെ ബ്രാൻഡ് ന്യൂ മോഡൽ ആയ V50യുടെ തൃശൂർ ജില്ലയിലെ സക്സസ് സെലിബ്രേഷൻ കൊടുങ്ങല്ലൂർ എംടെൽ മൊബൈൽസിൽ നടന്നു. ബിഗ് ബോസ് D4 ഡാൻസ് താരം ദിൽഷ പ്രസന്നൻ മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ V50 സീരീസ് വിൽപ്പന നടത്തിയതിന് എംടെൽ മൊബൈൽസ് മാനേജിംഗ് ഡയറക്ടർ അനസിനെ ചടങ്ങിൽ അനുമോദിച്ചു. വിവോയുടെ V50 സീരീസ് ഫോണുകൾക്ക് കേരള മാർക്കറ്റിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് സോണൽ ഹെഡ് സുരേഷ് അറിയിച്ചു. വിവോ കേരളയെ പ്രതിനിധീകരിച്ച് സോണൽ ഹെഡ് സുരേഷ്, ഏരിയ സെയിൽസ് മാനേജർ വിവേക്, റീറ്റെയിൽ മാനേജർ K കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.